ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മൈഥില ശ്രുത ദേവകഥ. ദേവകീ നന്ദനാശ്രിതനായി ശ്രുത ദേവനായി നിന്നുള്ളോരണനെ മൈഥിലനാകുന്ന മന്നവൻ തന്നെയും ശൈഥില്യം കൈവിട്ടു കാൺമതിനായി പൂജ്യന്മാരായുള്ള മാമോനിമാരുമായി രാജ്യത്തിലമാറു ചെന്ന നേരം പ്രാർത്ഥിച്ചു പോരുന്ന മേദിനി ദേവനും മൈത്രിയെ പൂണ്ടുള്ള മൈഥിലനും പാരാതെ ചെന്നവൻ പാവനമായുള്ള പാദങ്ങൾ കുപ്പിനിന്നായ വണ്ണം ആദിത്യൻ തന്നെയങ്ങാചരിച്ചിടുവാൻ യാചിച്ചു പിന്നെ ക്ഷണിച്ചു നിന്നാൻ. മൈഥിലന്തൻ്റെയും ഭൂസുരന്തൻ്റെയും മൈത്രിയെ പാരാതെ പൂരിപ്പാനായി ഗേഹങ്ങൾ രണ്ടിലും ഒപ്പമായി പുകിനാൻ ദേഹങ്ങൾ രണ്ടാക്കിക്കൊണ്ടു മെല്ലെ തിണമക്കണ്ണനെ നന്ദി നിന്നെപ്പോഴും പുണ്യവാനായുള്ള മന്നവൻ താൻ മാമോനിമാരെയും മാധവൻ തന്നെയും മാനിച്ചു നിന്നു പൂജിപ്പിച്ചുടൻ തൽപ്പത്തിൽ ചേർത്തു വിളങ്ങി നിന്നിടുന്ന പത്മവിലോചനൻ പാദങ്ങളെ ചന്തമായി ചെന്നു താലോടി നിന്നിടിനാൻ ചെന്താരിൻ മാതൂതാനെന്ന പോലെ മന്ദിരം പോകിന മാമോനിമാരെയും നന്ദജൻ തന്നെയും മന്ദിയാതെ ആഗമിച്ചമ്പിനോടാദരിച്ചിടിനാൻ ആരണൻ താനുമങ്ങായ വണ്ണം ഭക്തിയെ കണ്ടു തെളിഞ്ഞു നിന്നിടുന്നോരുത്തമ ശ്ലോകം താനാരണനായി മുക്തിയെ തന്നെയും നൽകി നിന്നിടിനാൻ ഭക്തിയെ പൂണ്ടവർക്കെന്നു ന്യായം. കൈതവം കൈവിട്ട മൈഥില ഭൂപനും കൈവല്യം നൽകിനാനവണ്ണമേ പെട്ടെന്നു പോന്നു താൻ ദ്വാരക തന്നിൽ വന്നിഷ്ടമായി മേവിനാൻ പിന്നെ നേരെ. വൃകാസുരകഥ. വീരനായുള്ളൊരു മാനവനുണ്ടായാൻ പാരിടമെല്ലാമേ വെല്ലുവോനായി നാമത്തെ കൊണ്ടു വൃകാസുരനായുള്ളോൻ താതനെ കൊണ്ടവൻ ശകുനേയൻ നൽവരം നൽകുവാൻ നല്ലതിന്നാരെന്നു നന്മി നിന്നങ്ങവൻ പോകുന്നേരം നാരദൻ വന്നതു ദൂരവേ കണ്ടപ്പോൾ പാരാതെ ചാരത്തു ചെന്നു ചൊന്നാൻ നൻവാരം നൽകുവാൻ നല്ലതിന്നാരെന്നു പാരാതെ ചൊല്ലേണമെന്നോടിപ്പോൾ എന്നതു കേട്ടോരു നാരദൻ ചൊല്ലിനാൻ ചന്ദ്രകലാധരനെന്നിങ്ങിനെ നൽവരം നൽകിനാലന്നടെ തന്നെ നീ നിർണയം കണ്ടുകൊള്ളുന്നു ചൊന്നാൻ.
എന്നതു കേട്ടവൻ അന്നടേയങ്ങു പോയി ചന്ദ്രകലാധരൻ തന്നെ നന്ദി ഉത്കടമായിട്ടു സേവിച്ചു മേവിനാൻ ദുഷ്കരമായുള്ളോരാശയാലേ എന്നതു കണ്ടു മച്ചന്ദ്രകലാധരൻ മുന്നിൽ വാരാഞ്ഞതു കാരണമായി കണ്ഠത്തെ കണ്ടിച്ചു കൊണ്ടവൻ ചെഞ്ചമ്മേ കുണ്ടത്തിലാക്കുവാനൊങ്ങുന്നേരം വേഗത്തിൽ ചെന്നു വിലക്കി നിന്നിടിനാൻ നാഗത്തെ പൂണുന്ന നാഥനപ്പോൾ ഇച്ഛയായുള്ളതു ചൊല്ലു നീ എന്നവൻ മച്ചമേ ചൊന്നതു കേട്ടു ചൊന്നാൻ മൂർഖനായി ചെന്നിട്ടു യവനോരുത്തൻ്റെ മൂർധാവു തന്നെ തോടുന്നതു ഞാൻ അപ്പോഴെ തന്നെ മാരിച്ചവൻ വീഴേണം മൽപ്രിയമാകുന്നതെന്നതത്രേ ഞാനവനിങ്ങനെ ചൊന്നതു കേട്ടപ്പോൾ ദീനനായി നിന്നു നൂറുങ്ങുന്നേരം അങ്ങിനെയാകുന്നു ചൊല്ലി നിന്നിടിനാൻ അങ്കജവൈരിയായുള്ള ദേവൻ എന്നതു കേട്ടോരു ദാനവൻ താനതു നിർണയിച്ചിടുവാനെന്ന നേരം പാർവതി കാമുകൻ തന്നോടെ മൗലിയിൽ പാണിയെ ചേർപ്പാനായി പാഞ്ഞണഞ്ഞാൻ പാഴൻ വാരുന്നതു കണ്ടോരു നേരത്തു പാഞ്ഞു തുടങ്ങിനാൻ പരമപ്പോൾ എന്തിനീ നല്ലതെന്നിങ്ങനെ ചിന്തിച്ച് തന്തകൻ വൈരിയായുള്ള ദേവൻ പാരാതെ പിന്നാലെ പാഞ്ഞു തുടങ്ങിനാൻ പരമപ്പഴനും പാരിലെങ്ങും മുക്കണ്ണൻ പിന്നെയും പാഞ്ഞു തുടങ്ങിനാൻ മുപ്പൂരം വേഗിച്ച കണ്ണുമായി മന്നീടമെല്ലാമേ പാഞ്ഞു മൂടിഞ്ഞപ്പോൾ വിണ്ണിലും പുകിനാൻ തിണ്ണമേറ്റം ചാർത്തി നിന്നിടുന്ന ശാർദൂല ചർമ്മവും ദോസ്താലം കൊണ്ടങ്ങോ താങ്ങി താങ്ങി വേഗത്തെ പൂണ്ടു വിറച്ചു നിന്നിടിനാൻ നാഗങ്ങളോരോന്നേ വീഴേ വീഴേ വിസ്താരമായിട്ടു ബദ്ധങ്ങളായുള്ളോരസ്ഥികൾ തന്മാറിൽ ചാടിച്ചാടി ഉന്മീഷൽ കാന്തിയാം വെൺമഴു തന്നോടെ വെണ്മ താനെങ്ങുമേ പൊങ്ങി പൊങ്ങി ചേനൊറ്റുമേവുന്ന പാണികൾ ചേർത്തുള്ളോരെണത്തിൻ പൊതവും തുള്ളി തുള്ളി കുണ്ടലനാഗങ്ങൾ ശുൽക്കാരമൽക്കയാൽ കണ്ണിലെ ചെങ്കനൽ കത്തി കത്തി സ്വർലോക സിന്ധു തൻ കല്ലോലം പൊങ്ങിട്ടു വെള്ളങ്ങളെല്ലാമേ തുള്ളി തുള്ളി ഭൂതലം തന്നിൽ പാതിച്ചു നിന്നിടുന്ന നൂതനത്തിങ്കളെ വാരി വാരി പേടിച്ചു മേവുന്ന വാമത്തോടമ്പോടു പേടിക്ക വേണ്ട എന്നോതിയോതി വാനിലുമെങ്ങോമേ പാഞ്ഞു നിന്നിടിനാൻ ദാനവൻ പിന്നാലെ ചൊൽകയാലേ വാനവർക്കാർക്കു മദ്ദാനവൻ തന്നെയും വാരണം ചെയ്വതിനായില്ലപ്പോൾ മൂക്കിന്മേൽ കൈവച്ചു നോക്കി നിന്നിടിനാർ മൂർഖരെ കാണുമ്പോൾ എന്നോ ന്യായം പിന്നെയും പോയവൻ പാഞ്ഞു പാഞ്ഞിങ്ങനെ പിന്തിരിഞ്ഞപ്പോഴും നോക്കി നോക്കി
കൈവല്യമേകുന്ന വൈകുണ്ഠലോകത്ത് പാരാതെ ചെന്നങ്ങോ നിന്ന നേരം ശംഭുവിനുണ്ടായ സങ്കടം കണ്ടിട്ടു സംഭ്രമിച്ചിടീനോരംബുജാക്ഷൻ. മാണിയായി വന്നോടൻ ദാനവൻ തന്നോടു മാനിച്ചു നിന്നു പറഞ്ഞാനപ്പോൾ, എങ്ങോ നിന്നിങ്ങനെ വന്നു ചൊല്ലിന്നിപ്പോൾ മംഗലമായി വന്നു കണ്ടതേറ്റം. നല്ല മൃഗാസൂരനെന്ന തങ്ങെല്ലാരും ചൊല്ലി നിന്നിടുന്നു നിന്നെയല്ലി. ഉത്തമനെന്നതു മുന്നമേ കേൾപ്പുണ്ടു സത്തുക്കളെല്ലാരും ചൊല്ലി ചൊല്ലി. ഇങ്ങനെ നിന്നുള്ള സജ്ജനൻ തന്നോടെ സംഗമമെന്നുമേ വന്നു കൂടാ. കണ്ടാവൂ ഞാനെന്നു ചിന്തിച്ച നേരത്തു കണ്ടതിന്നേറ്റവും വേണ്ടാവൊന്നേ. ഗേഹത്തിൽ പോന്നു വിരുന്നോണുമുണ്ടിനി സ്നേഹിക്ക വേണമെന്നിമ്മിലിപ്പോൾ. ഓടി വന്നിടുവാൻ കാരണം ചൊല്ലു നീ, വാടി നിന്നിടുന്നു മേനിയെല്ലാം. നൽവരം തന്നതിൽ നിർണയം കാൺമതിന്നീവൻ പിന്നാലെ എന്നോ ചൊല്ലി. ഇഷ്ടമായി നിന്നുള്ള നൽവരം കൊള്ളുവാനി പൊട്ടനായി വന്നിതോ ഇന്നിനിക്കും. ഉഷത്വം തന്നോടെ ദൂരത്തു നിന്നോർക്കും ഭോഷത്വം വന്നിടുമെന്നേയുള്ളൂ. ദക്ഷനായുള്ളൊരു ദക്ഷന്റെ ശാപത്താൽ ദക്ഷകനല്ലീവനൊന്നിനും താൻ. കൂട്ടരായുള്ളതു കുളികളല്ലോ താൻ, കാട്ടാനത്തോലല്ലോ ചെലച്ചെമ്മേ. പാതിരാ നേരത്തു പ്രേതത്തിൻ കാട്ടിൽ നിന്നാടുന്ന നാടകമാർക്കറിയാം. സ്നാനമെന്നുള്ളതും ശൗപമെന്നുള്ളതും താനറിഞ്ഞിടുവോ നല്ല എന്നും. ഇങ്ങനെ പോരുന്ന നിജന്മാരെങ്ങനെ നൽവരം നൽകി നിന്നിടുന്നു ചൊൽ. കശ്മലരായോരിലെങ്ങിനെ നിന്നോടെ വിശ്വാസമെങ്ങിനെ വന്നതിപ്പോൾ. ആരുടെ ചൊല്ലിനെ കാരണമാക്കി നീ കാര്യമില്ലാതെ വേല ചെയ്തു. നാരദൻ ചൊല്ലാലേ എന്നതു ചൊന്നതു നാരദൻ വഞ്ചിച്ചതെങ്കിലിപ്പോൾ. നൽവരം തന്നതിനുണ്മയെന്നുണ്ടോ ചൊൽ, നിന്മാനം തന്നിലിന്നുല്ലസിച്ചു. നിർണയിച്ചിടുവാനിച്ചയുണ്ടെങ്കിലോ നിൻ തല തന്നെയും തൊട്ടുകൊൾ നീ. പോയി പറഞ്ഞിടുമന്നിജനെ പിന്നെ നാം പൊയ്തു നിന്നിടുവാൻ പോക വേണം. മാനിയായിങ്ങനെ ചൊല്ലി നിന്നിടുമ്പോൾ മാനിയായി മേവുമദ്ദാനവൻ താൻ. ശങ്കയും കൈവേടിഞ്ഞങ്ങവൻ മുന്നിലെ തൻകാരം മൗലിയിൽ ചേർത്തു നിന്നാൻ. പക്ഷമറ്റിടുമപ്പർവ്വതം പോലവൻ നക്ഷണം വീണതേ കണ്ടു. പിന്നെ പൂച്ചോരിഞ്ഞിടീനാർ വാനിലെ ലോകരും പൂജ്യനായുള്ളവൻ മെയ്യിലപ്പോൾ. സംഭ്രമം പൂണ്ടോരു ശംഭൂതൻ വാമവും കമ്പവും കൈവേടിഞ്ഞൊന്നു വീർത്തു. ആശ്രിതന്മാരെ നിന്നാശ്വസിപ്പിച്ചേഴും ശാശ്വതന്മാരായോരീശ്വരന്മാർ. സ്പഷ്ടമായോതി നിന്നിഷ്ടമേതുമില്ല
ഇഷ്ടമായുള്ളതും തുഷ്ടനായി മേവി നിന്നൊട്ടു നേരം. എങ്കിലോ പോക നാം എന്നതു ചൊന്നുടൻ ഭംഗിയിൽ തങ്ങിനാൻ മന്ദിരത്തിൽ. ഭൃഗുപരീക്ഷ. ഉത്തമമായ സാരസ്വതീ തീരത്തു സത്രത്തെ ചെയ്യുന്ന മാമുനിമാർ ലീലയായി നിന്നങ്ങു സംഗമിച്ചിടിനാർ മൂലോകനാഥരാം മൂവരിലും. ശാന്തനായി നിന്നവനെവനെന്നിങ്ങിനെ ആന്ധ്യവും പൂണ്ടു നിന്നായ വണ്ണം. അഭ്രമം പോക്കുവാനപ്പോഴേ പോയിതു നൽഭൃഗുവാകിന മാമുനി താൻ. നാൻമൂകൻ തന്നൂടെ മന്ദിരം പോകിനാൻ കാൺമതിനായവൻ മേന്മയെല്ലാം. വന്ദനം മുമ്പായതൊന്നുമേ ചെയ്യാതെ നിന്ദയും പൂണ്ടവൻ നിന്ന നേരം. കോപിച്ചു നിന്നോരു നാൻമൂകൻ താനങ്ങു ശാപത്തിനായി തുനിഞ്ഞു നിന്നാൻ. സാന്ത്വനം കൊണ്ടവൻ കോപവും തീർത്തങ്ങു ശാന്തനാക്കിടീന മാമുനി താൻ. കൈലാസം തന്നിലും വാരാതെ ചെന്നങ്ങു കൈലാസവാസിയെ കണ്ട നേരം. ധിക്കരിച്ചിടിന വേലയെ കാട്ടിനാൻ മുക്കണ്ണൻ താനതു കണ്ട നേരം. കന്ദർപ്പൻ തന്നൂടെ വേലയെ ചെയ്യുവാനായി നിന്ദകൻ തന്നെയും നിന്ന നേരം. പാരാതെ ചെന്നു ചേറുത്തു നിന്നിടിനാൻ പാർവതി ദേവി താൻ പരമപ്പോൾ. കൈലാസൻ തന്നിൽ നിന്നേര മാമുനി പാലാഴി തന്നിലും ചെന്നു പിന്നെ. സ്വസ്ഥത പൂണ്ടു കിടന്നു നിന്നിടുന്ന ഉത്തമ ശ്ലോകനെ കണ്ട നേരം. ചാരത്തു ചെന്നു ചാവിട്ടിനാനങ്ങവൻ മാറത്തു മനസം ചിറുവാനായി. അപ്പോഴേ തന്നെ എഴുന്നേറ്റു ചൊല്ലിനാൻ വിപ്രപാരായണനായ ദേവൻ. ഒട്ടുപോൽ കാലമായി വന്നീതൻ ചാരത്തു നിദ്ര കൊണ്ടേതു മാറിഞ്ഞില്ല ഞാൻ. ഉത്തമരായുള്ള നിങ്ങളെ കാണുമ്പോൾ ഉത്താനം ചെയ്തില്ല എല്ലോ മുമ്പേ എന്നതു കൊണ്ടിനി കോപമുണ്ടാകോല ധന്യനായുള്ളോവേ എന്നോടിപ്പോൾ. നിന്നോടെ ചാട്ടമെന്മേനിയിലേറ്റതും എന്നോടെ ഭൂഷണമാക്ക വേണം. ലാഞ്ചനമായി ധരിച്ചു നിന്നിടിനാൻ വാഞ്ചിതമങ്ങിനെ വാങ്ങുകയാൽ. ഇങ്ങനെ ചൊന്നവൻ തന്നെയും പൂജിച്ചു മംഗലദേവതയോടുകൂടി. പൂജിതനായൊരു മാമുനി അന്നേരം പൂരിച്ചു പണ്ടൊരു മോദത്താലേ. വൈകുണ്ഠൻ തന്നോടെ പാദവും കുമ്പിട്ടു വൈകാതെ പോന്നിങ്ങു ചെന്നു പിന്നെ. മാമുനിമാരോടു ചൊല്ലി നിന്നിടിനാൻ മാനിച്ചു തന്നോടെ വേലയെല്ലാം. വിപ്രരിലുള്ളൊരു ഭക്തിയെ കണ്ടിട്ടു വിസ്മിതരായുള്ള മാമുനിമാർ. സാത്വികനായതു വിഷ്ണുവെന്നിങ്ങനെ സാധ്യമായുള്ളതു സാധിച്ചപ്പോൾ. യജ്ഞാംഗനായവൻ തന്നെയും ചഞ്ചമ്മേ
യജ്ഞങ്ങൾ കൊണ്ടു യജിച്ചു നന്നായി. സത്സംഗിയായവൻ തന്നെയും ചിന്തിച്ചു സൽകൃതി തന്നെയുമേശി നിന്നാർ. സന്താനഗോപാലം. പാലിച്ചു നിന്നു ജഗത്തിനെയെല്ലാമേ, പാലെന്ന പോലെ കുടിച്ചു പിന്നെ. അന്തമറ്റിടുന്ന സന്താനതോയത്തിൻ ചന്തമായി ചെന്നു കിടന്നുറങ്ങി. മേവി നിന്നിടുന്ന കേവലൻ തന്നോട് സേവയെ ചെയ്വതിനായി ചെമ്മേ. വേദങ്ങൾ ചെന്നു പൂകണ്ണതു ചിന്തിച്ചാൽ വേലയുണ്ടിങ്ങനെ എന്നു ചൊൽവാൻ. പാതകം പോക്കുവാൻ മാധവൻ തന്നോട് നൂതന ക്രീഡകളുണ്ടല്ലോ താൻ. കോലെടുത്തിടിനാൽ കൊൽകയാമെങ്കിലോ വേലെടുത്തിടിനാൽ വേലയെന്ത്. ലീലകളായൊരു പീയൂഷരാശിയിൽ മാനസം ചെന്നങ്ങു മുങ്ങുകയാൽ. മാധവൻ തന്നോടെ ലീലകൾ തന്നെയോ മാനിച്ചു ചൊല്ലുന്നതെന്തു ഞാനോ. ദ്വാരക തന്നിലെ ഗേഹമായി പോരുന്നോരാരണൻ തന്നോടെ താരകന്മാർ. ജാതരായി മേവുന്ന യാതൊരു ഭൂമിയിൽ പ്രേതരായി പോരുന്നോരന്നീലത്തെ. പിന്നെയും പിന്നെയും അങ്ങിനെ കണ്ടപ്പോൾ ഖിന്നനായി നിന്നുള്ളോരാരണൻ താൻ. ചേതന പോയുള്ള ബാലകൻ തന്നെയും വേദന പുടങ്ങെടുത്തു മെല്ലെ. രാജാവിൻ കോവിൽക്കൽ പാരാതെ ചെന്നിട്ടു രാജാവോടായിട്ടു ചൊന്നാൻ പിന്നെ. പാലനം വല്ലാതെ രാജാവു വാഴുന്ന കാലന്തൻ കോവിൽ പാലകന്മാർ എന്നുള്ള വാർത്തകൾ നിർണയമായി വന്നു എന്നോടെ ബാലകർ ചാകയാലേ. ധർമ്മിഷ്ഠനായുള്ള രാജാവിൻ നാട്ടിലെ നമ്മുടെ വാസത്തിൻ ചർച്ചയുള്ളോ. ഇന്നാടു കൈവേടിഞ്ഞെങ്കിലോ പോകുന്നൻ നന്നായി വാഴുക നാടു നോക്കി. ആരണനിങ്ങിനെ ചൊന്നതു കേട്ടപ്പോൾ വീരനാം പാർത്തനുമോർത്തു ചൊന്നാൻ. നിന്നൂടെ ബാലകൻ തന്നൂടെ പാലനം എന്നോടു ചൊല്ലുകീലിന്നെ ചെയ്യാം. ഇന്നാടും കൈവേടിഞ്ഞന്യമാം നാട്ടിൽ എന്നതു കൊണ്ടു നീ പോക വേണ്ട. ഇങ്ങനെ ചൊല്ലിട്ടു താനുമായി പോയവൻ മന്ദിരം തന്നിലും ചെന്നു പിന്നെ. ആർത്തിയെ പോക്കുമക്കാലവും ചിന്തിച്ചു പാർത്തു നിന്നിടിനാൻ പാർത്ഥനപ്പോൾ. സുദീക കാലമിങ്ങകമിച്ചിടുമ്പോൾ ഭീതനായി ചൊല്ലിനാൻ ആരണൻ താൻ. പാലിക്കാൻ വേണ്ടുന്ന കാലമോ വന്നീതേ പാർത്തു നിന്നിടോല്ല എന്നിങ്ങിനെ. പാണ്ഡവൻ താനതു കേട്ടൊരു നേരത്തു ഗാണ്ഡീവവില്ലും തൻ കയ്യിലാക്കി. അസ്ത്രങ്ങൾ കൊണ്ടു ചേർത്തു നിന്നിടിനാൻ അക്ഷണം ചെന്നു നിന്നാശയെല്ലാം. ബാണങ്ങൾ കൊണ്ടൊരു പഞ്ചരം നിർമ്മിച്ചാൻ ത്രാണത്തിനായിട്ടു പൈതൽ തൻ്റെ. ചലപ്പിറന്നു നീലത്തു വീണിടിന ബാലകൻ താനുമക്കാലത്തപ്പോൾ.
നോക്കി നിന്നിടവേ തെറ്റെന്നു കണ്ടില്ല എന്നേയുള്ളൂ. സജ്ജനായി നിന്നുള്ളോരർജുനൻ താനപ്പോൾ ലജ്ജയും പൂണ്ടു പുറപ്പെട്ടുടൻ. പാരിടമെങ്ങുമേയാരാഞ്ഞു നിന്നിട്ടു ധാരക തന്നെയകപ്പെടാതെ. പിന്നെയും പോനിങ്ങു ഖിന്നനായി നിന്നിട്ടു തന്നെയും നിന്ദിച്ചു നിന്ന നേരം സാഹൂതമായി ചിരിച്ചു ചൊല്ലിടിനാൻ മാൾകാതെ ഇങ്ങിനെ മാധവൻ താൻ. ആർത്തിയെ പോക്കുവാൻ തേത്തടം തന്നിലെ പാർത്തേനും താനുമായി മെല്ലെ മെല്ലെ പശ്ചിമയായൊരു ദിക്കിനെ മുന്നിട്ടു നിശ്ചയം പൂണ്ടുള്ളോരുള്ളവുമായി പോകുന്ന നേരത്തു കുരിരുട്ടായിട്ടു പോകരുതാതെ അങ്ങായ നേരം ചക്രത്തെ കൊണ്ടു ശമിപ്പിച്ചു നിന്നോടനുഗ്രഹമായി മേവുമക്കുരിരുട്ടും പാരാതെ. പിന്നെയും പോയൊരു നേരത്തു പാലാഴി തന്നെയും കാണായി വന്നു. രത്നങ്ങളാളുമാദ്വീപിന്മേൽ കാണായി ഉത്തമമായൊരു മന്ദിരത്തെ. തന്നിലും ചെന്നപ്പോൾ ഉന്നതനായൊരു പന്നകനായകൻ തന്നൂടെ മേൽ വേദങ്ങൾ തന്നൂടെ കാതലായി മേവുന്ന ദേവനെ തന്നെയും കാണായപ്പോൾ ശ്രീഭൂമിമാരായ ദേവിമാർ പൂണ്ടുള്ള ശോഭയെ പൂണ്ടോരു മെയ്യുമായി കുപീന നേരത്തു വായ്പോടു ചൊല്ലിന കേൾപ്പീനി നിങ്ങളെ അന്നവൻ താൻ. നിങ്ങളെ കാണാനായി ബാലകന്മാരെ ഇന്നിങ്ങനെ ഇങ്ങു ഞാൻ കൊണ്ടുപോന്നു. പാരിടം തന്നിലെ പാലനമെല്ലാമേ പാഴായി പോകാതെ ചെയ്യണമേ. ഭൂഭാരം തന്നെയും വ്യാപരിച്ചിടിന പാരാതെ പോന്നിങ്ങോ വന്നു കൊള്ളൂ. ഇങ്ങനെ ചൊന്നൊരു വാർത്തയെ കേട്ടവർ അങ്ങിനെയാകുന്നു ചൊല്ലി. പിന്നെ ബാലകന്മാരെയും പാരാതെ കൊണ്ടെന്നിട്ടാരണനായിട്ടു നൽകി നിന്നാർ. ധാരകന്മാരെ തൻ ചാരത്തു കണ്ടുള്ളോരാരണൻ ചൊന്നുള്ളോരാശിയെല്ലാം ചിത്തോരു മോദത്താലാർത്തിയും തീർത്തങ്ങു മിത്രമായുള്ളോരു പാർത്തനുമായി വന്ധ്യമായുള്ളോരു തന്നൂടെ മന്ദിരം തന്നിലും ചെന്നു സൂഖിച്ചു. പിന്നെ രാജസ്ഥിതി കഥ. ആര്യനായുള്ളോരു രാമനും താനുമായി കാര്യവിചാരങ്ങളാചരിച്ചാൻ. ദേവകി തന്നൂടെ സൂനുവായി മേവുന്ന കേവലനായൊരു വാസുദേവൻ മംഗലമെങ്ങുമേ പൊങ്ങി നിന്നിടുന്ന മന്ദിരം തന്നിലെ നിന്ന കാലം ഭാര്യമാരായുള്ള നാരിമാർ ചുഴറ്റു വാരി വിഹാരങ്ങളാചരിപ്പാൻ താമര പൊയ്കയിൽ ചെന്നങ്ങിറങ്ങിനാർ വാമവിലോചനമാരുമായി ക്ഷണിതമാളുന്ന ബാലിക
പിന്നെയങ്ങാനന്ദമായൊരു വരിയിലും ഇങ്ങനെയോരോരോ ലീലകൾ ചെയ്തുള്ളോരങ്കനമാരുടെ മനസ്സത്തെ അങ്കജൻ തന്നോടെ മന്ദിരമാക്കിനാൻ പങ്കജലോചനൻ തങ്കലാക്കി ചിത്തത്തിൽ നിന്നോരു ചിത്തജൻ ചൊല്ലാലെ ഉത്തമരായുള്ള മാമുനിമാർ അന്നം തുടങ്ങിന പക്ഷികളോടെല്ലാം ചെന്നു പറഞ്ഞു തെളിഞ്ഞു നിന്നാർ വാരിവിഹാരങ്ങളാചരിച്ചിടുന്ന ഭാര്യമാരോടു കലർന്നു പിന്നെ രമ്യങ്ങളായുള്ള ഹർമ്മ്യങ്ങളെരിയും നർമ്മങ്ങളോരോന്നെയാചരിച്ചാൻ 802,000 എണ്ണമാണ്ടിടുന്ന ഭാര്യമാരിൽ ചൊൽപ്പെറ്റു നിന്നുള്ള പുത്രരെയോരോ നീരുൽപാദിച്ചങ്ങൂപാതുപ്പത്തവൻ ശുദ്ധമായുള്ളൊരു യാദവ വംശത്തെ വർദ്ധിപ്പിച്ചിടിനാൻ വാഞ്ചയോടെ പിന്നെയും പിന്നെയും ജാതരായിങ്ങനെ എണ്ണമില്ലാത്തോളമുണ്ടായി വന്നു യാദവന്മാരുടെ സംഖ്യയെ ചൊല്ലുവാനായിരം നാവന്നു മാവതല്ലേ വല്ലാതെ പോകുമിന്നാവു കൊണ്ടിന്നു ഞാൻ ചൊല്ലി നിന്നിടുന്നു പിന്നെയല്ലോ സന്താനം കൊണ്ടു താഴച്ചു നിന്നിടുന്ന ചെന്താരിൽ മാതൂതൻ കാന്തൻ പിന്നെ യജ്ഞങ്ങൾ കൊണ്ടു യേജിച്ചു നിന്നെല്ലാവർക്കും വിത്തങ്ങൾ കൊണ്ടു വീതച്ചു നിന്നാൻ വൃഷ്ടിയെ പെയ്യിച്ചു പുഷ്ടിയെ പൊങ്ങിച്ചാൻ തുഷ്ടനായുള്ള മഹേന്ദ്രനപ്പോൾ സസ്യങ്ങൾ തന്നോടെ വൃദ്ധിയെ കാണുകയാൽ ഉത്സവമായി വന്നു കർഷകർക്കും ദസ്യുക്കൾ എന്നുള്ള വാർത്തയും മാഞ്ഞു തായത്യുഗ്രന്മാരെന്നോ മവണ്ണമേ ദുഃഖമെന്നുള്ളതു ചിത്തവികാരമോ ദുഷ്ടത എന്നോ പോലെന്നോ കേൾപ്പോ ഇങ്ങനെ തങ്ങളിൽ ചൊല്ലിട്ടു നിന്നാര മാംഗലം പൊങ്ങിന ലോകരെല്ലാം കേൾപ്പോടെ കൊണ്ടെന്ന കൽപ്പക ശാഖീതൻ ചൊൽപ്പൊങ്ങും കാറ്റുകളേൽക്കയാലേ പരസ്പരങ്ങൾ തൻ കൈകളുമെന്നെല്ലാം വാഴപ്പാഴങ്ങളായി വന്നു കൂടി നിമ്പങ്ങളായുള്ള വന്മരക്കൂട്ടങ്ങൾ കമ്രങ്ങളായി നിന്നു തെഞ്ചൊരിഞ്ഞു നീയോരോരോ മംഗലജാലങ്ങൾ പൊങ്ങി നിന്നിടുമദ്വാരകയിൽ ഉത്തമരായുള്ള പുത്രരുമായിട്ടു ചിത്തവുഞ്ചാലെ തെളിഞ്ഞു മേന്മേൽ ശോഷിച്ചു പോയൊരു ധർമ്മജൻ തന്നെയും വാഴിച്ചു നിന്നു തൻ നാട്ടിൽ നന്നായി ദുസ്ഥിതി എന്നതു ദൂരെ വെച്ചങ്ങിനെ സ്വസ്ഥനായി മേവിനാൻ ഗോവിന്ദൻ താൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമ്യത്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.